சொற்கேவாதே துறங்குவி நிமிஷம் திருவோஸ்திரோதன் அணையும் நிமிஷம் சொற்கேவாதே துறங்குவி நிமிஷம் திருவோஸ்திரோதன் அணையும் நிமிஷம் நவஜீவனிலா സഹോദരങ്ങളെ, കൊറോണ വൈറസ് ലോകമെമ്പാടും വ്യാപിച്ച് അതിൻ്റെ ഭീതിയിലും ഉത്കണ്ഠയിലും കഴിഞ്ഞുകൂടുന്ന നമുക്ക് ക്രൈസ്തവ ജീവിതത്തിൻ്റെ ശക്തി കേന്ദ്രമായ വിശുദ്ധ കുർബാന നോമ്പുകാലത്തിലെ ആറാമത്തെ ഞായറാഴ്ച നമ്മൾ അർപ്പിക്കുകയാണ്. നോമ്പുകാലം ഒരു മടങ്ങി വരലിൻ്റെ കാലമാണല്ലോ. സ്നേഹത്തോടെ കാത്തിരിക്കുവാൻ ഒരാൾ ഉണ്ട് എന്ന പ്രതീക്ഷയാണ് മടങ്ങി വരാൻ മനുഷ്യനെ പ്രചോദിപ്പിക്കുന്ന അടിസ്ഥാന വികാരം. ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള, ഞാനും എൻ്റെ സഹോദരനും തമ്മിലുള്ള അകലം കുറയ്ക്കുവാൻ ബോധപൂർവം പരിശ്രമിക്കുന്ന കാലയളവാണല്ലോ നോമ്പുകാലം. എൻ്റെ കുറവുകൾ ഇടയിലും എൻ്റെ ബലഹീനതകൾക്കിടയിലും എൻ്റെ ഉത്കണ്ഠകൾക്കിടയിലും പ്രതിസന്ധികൾക്കിടയിലും എന്നെ മാറോടു ചേർക്കാൻ സ്നേഹപിതാവായ ദൈവം ഉണ്ടെന്ന ബോധ്യമാണ് നമ്മെ നയിക്കേണ്ടത്. പ്രത്യേകിച്ചും ഈ സാഹചര്യത്തിൽ സ്നേഹപിതാവായ ദൈവം നമ്മെ കൈപിടിച്ച് നടത്തുന്നു എന്ന ബോധ്യത്തോടുകൂടെ വിശുദ്ധ കുർബാനയിൽ നമുക്ക് ആത്മാർത്ഥമായി പങ്കുചേരാം. എല്ലാവരെയും സ്നേഹത്തോടുകൂടെ ഈ വിശുദ്ധ കുർബാനയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അന്നാ ദസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോ തിരുനാമത്തിൽ ചേർന്നീട ഒരുമയോടി ബലി അർപ്പിക്ക. Oh my God.
സ്വർലോകത്തിൽ സർവേശനു സ്തുതി ഗീത സ്വർലോകത്തിൽ സർവേശനു സ്തുതി ഗീത ഭൂമിയിൽ പ്രത്യാശയുമെന്ന് അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനു സ്തുതി സ്വംഗസ്ഥിതനാം താതാനിൻ നാമം പൂജിതമാകണമേ രാജ്യം വന്നിടണമേ പരിശുദ്ധൻ നീ പരിശുദ്ധ എന്നെന്നും പരിശുദ്ധൻ നീ പരിശുദ്ധ സ്വർഗസ്ഥിതനാം താതാനിൻ നാമം പൂജിതമാകണമേ നിൻ രാജ്യം വന്നിടണമേ നിൻ ഹിതമിവിടെ ഫലിക്കണമേ സ്വംഗത്തിൽ നടുപോലുലകിൽ നിറവേറണമേ ആവശ്യകമാഹാരം ഞങ്ങൾക്കിന്നരുളിടണമേ ഒരു നാളും ഉൾപ്പെടുവാനിടയാകരുതേ ദുഷ്ടാരോപിയിൽ നിന്നെന്നും ഞങ്ങളെ രക്ഷിച്ചരുളണമേ എന്തെന്നാളെന്നാളേക്കും രാജ്യം ശക്തി മഹത്വങ്ങൾ പാവകമല്ലോ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ തിരുക്കുമാരന്റെ രക്ഷാകര രഹസ്യങ്ങളിൽ ഞങ്ങളെ പങ്കുകാരാക്കുന്നതിന് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. പാപം മൂലം അകന്നുപോയ ഞങ്ങൾ അനുതപിക്കുന്ന ഹൃദയത്തോടെ പിതാവായ അങ്ങയെ സമീപിക്കുന്നു. മിശിഹായോട് ചേർന്ന് എളിമയോടും ഹൃദയവിശുദ്ധിയോടും കൂടി പരിഹാരത്തിന്റെയും കൃതജ്ഞതയുടെയും ഈ ബലി അർപ്പിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. സകലത്തിന്റെയും നാഥ എന്നേക്കും. ആമേൻ. Thank you.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് നൽകിയിട്ടുള്ളതും എന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കുവാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന സഭയിൽ ഞങ്ങൾ അങ്ങയെ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ. അങ്ങ് സകലത്തിൻ്റെയും നാഥനും സൃഷ്ടാവുമാകുന്നു, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. എന്റെ കർത്താവേ, അങ്ങ് സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ കടപ്പെട്ടവരാകുന്നു സകലത്തിൻ്റെയും നാഥ എന്നേക്കും. ശബ്ദമുയർത്തി പാടിടുവിൻ, സർവരും വന്നാൽ പാടിടുവിൻ, എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ. പരിപാവനനാം സർവേശ പരിപാവനനാം ബലവാനേ, പരിപാവനനാം അമർത്യനേ, നിൻ കൃപ ഞങ്ങൾ കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ജീവദായകവും ദൈവികവുമായ കൽപ്പനകളുടെ മധുരസ്വരം ശ്രവിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അതുവഴി ആത്മശരീരങ്ങൾക്ക് ഉപകരിക്കുന്ന സ്നേഹവും ശരണവും രക്ഷയും ഞങ്ങളിൽ ഫലമണിയുന്നതിനും നിരന്തരം ഞങ്ങൾ അങ്ങെ സ്തുതിക്കുന്നതിനും അങ്ങയുടെ കാരുണ്യത്താലും അനുഗ്രഹത്താലും ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ആമേൻ.
എന്റെ സഹോദരരെ, വിശുദ്ധ പൗലോസ് ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം 14:13 മുതൽ 23 വരെയുള്ള തിരുവചനങ്ങൾ ഗുരു ആശീർവദിക്കണമേ. മിശിഹ സഹോദരിയെ അനുഗ്രഹിക്കട്ടെ. ഇടർച്ച വരുത്തരുത്. തന്മൂലം മേലിൽ നമുക്ക് പരസ്പരം വിധിക്കാതിരിക്കാം. സഹോദരന് ഒരിക്കലും മാർഗ തടസ്സമോ ഇടർച്ചയോ സൃഷ്ടിക്കുകയില്ല എന്ന് നിങ്ങൾ പ്രതിജ്ഞ ചെയ്യുവിൻ. സ്വതേ അശുദ്ധമായി ഒന്നുമില്ലെന്ന് കർത്താവായ യേശുവിലുള്ള വിശ്വാസം വഴി ഞാൻ അറിയുകയും എനിക്ക് ബോധ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ഒരു വസ്തു അശുദ്ധമാണെന്ന് കരുതുന്നവന് അത് അശുദ്ധമായിരിക്കും. ഭക്ഷണ നിമിത്തം നിന്റെ സഹോദരന്റെ മനസ്സ് വിഷമിക്കുന്നുവെങ്കിൽ നിന്റെ പെരുമാറ്റം സ്നേഹത്തിന് ചേർന്നതല്ല. ക്രിസ്തു ആർക്കു വേണ്ടി മരിച്ചുവോ അവനെ നിന്റെ ഭക്ഷണം കൊണ്ട് നശിപ്പിക്കരുത്. അതിനാൽ നിങ്ങളുടെ നന്മ തിന്മയായി നിന്ദിക്കപ്പെടാതിരിക്കട്ടെ. കാരണം ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. ഇപ്രകാരം ക്രിസ്തുവിനെ ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിന് സ്വീകാര്യനും മനുഷ്യർക്ക് സുസമ്മതനുമാണ്. ആകയാൽ സമാധാനത്തിനും പരസ്പര ഉത്കർഷത്തിനും ഉതകുന്നവ നമുക്ക് അനുവർത്തിക്കാം. ഭക്ഷണത്തിൻ്റെ പേരിൽ നിങ്ങൾ ദൈവത്തിൻ്റെ പ്രവൃത്തി നിഷ്ഫലമാക്കരുത്. എല്ലാ വസ്തുക്കളും ശുദ്ധമാണ്. എന്നാൽ അപരന് വീഴ്ചയ്ക്ക് കാരണമാകത്തക്ക വിധം ഭക്ഷിക്കുന്നവന് അത് തിന്മയായിത്തീരുന്നു. മാംസം ഭക്ഷിക്കാതെയും വീഞ്ഞു കുടിക്കാതെയും നിന്റെ സഹോദരന് പാപകാരണമാകുന്നതൊന്നും ചെയ്യാതെയും ഇരിക്കുന്നത് നല്ലത്. ഇക്കാര്യത്തിലുള്ള നിന്റെ വിശ്വാസം ദൈവസന്നിധിയിൽ പരിരക്ഷിക്കുക. താൻ അംഗീകരിക്കുന്ന കാര്യങ്ങളിൽ മനസാക്ഷി കുറ്റപ്പെടുത്താത്തവൻ ഭാഗ്യവാനാണ്. സംശയത്തോടെ ഭക്ഷിക്കുന്നവൻ ശിക്ഷിക്കപ്പെടും. എന്തെന്നാൽ വിശ്വാസമനുസരിച്ചല്ല അവൻ പ്രവർത്തിക്കുന്നത്. വിശ്വാസത്തിൽ നിന്നല്ലാതെ ഉത്ഭവിക്കുന്നതെന്തും പാപമാണ്. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. വചനം കണ്ണീരുമായ്ക്കുന്ന വചനം, കാഴ്ചയാം വചനം, കേൾവിയാം വചനം, കണ്ണീരുമായ്ക്കുന്ന വചനം. തിരയെ മുറിച്ചും ചെറുവഞ്ചി പോലെ കടലലകളിൽ ഒഴുകി വരും വചനം. ചെറുവഞ്ചി പോലെ കടലലകളിൽ ഒഴുകി വരും വചനം. ഹല്ലേലൂയ, സമാധാനം നിങ്ങളോടുകൂടെ.
ആത്മാവോടും കൂടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. അധ്യായം 10 തിരുവചനങ്ങൾ 11 മുതൽ 18 വരെ. നല്ല ഇടയൻ. ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായി വരുന്നത് കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. ചെന്നായി വന്ന് അവയെ പിടിക്കുകയും ചിതറിച്ചു കളയുകയും ചെയ്യുന്നു. അവൻ ഓടിപ്പോകുന്നത് കൂലിക്കാരനായതുകൊണ്ടും ആടുകളെപ്പറ്റി താല്പര്യമില്ലാത്തതുകൊണ്ടുമാണ്. ഞാൻ നല്ല ഇടയനാണ്. പിതാവ് എന്നെയും ഞാൻ പിതാവിനെയും അറിയുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ ജീവനർപ്പിക്കുന്നു. ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്. അവയെയും ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അവ എൻ്റെ സ്വരം ശ്രവിക്കും. അങ്ങനെ ഒരാട്ടിൻ പറ്റവും ഒരിടയനുമാകും. തിരിച്ചെടുക്കുന്നതിനു വേണ്ടി ഞാൻ ജീവനർപ്പിക്കുന്നതിനാൽ പിതാവ് എന്നെ സ്നേഹിക്കുന്നു. ആര് എന്നിൽ നിന്ന് അത് പിടിച്ചെടുക്കുകയില്ല. ഞാൻ അത് സ്വമനസ്സാ സമർപ്പിക്കുകയാണ്. അത് സമർപ്പിക്കുവാനും തിരികെ എടുക്കുവാനും എനിക്ക് അധികാരമുണ്ട്. ഈ കൽപ്പന എൻ്റെ പിതാവിൽ നിന്നാണ് എനിക്ക് ലഭിച്ചത്. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. എല്ലാവരും അല്പസമയം ഇരിക്കുക. ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, യോഹന്നാൻ്റെ സുവിശേഷം 10:11-18 തിരുവചനങ്ങൾ നാം ശ്രവിക്കുമ്പോൾ, മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തിൻ്റെ മുഖം ഇതിലൂടെ വെളിപ്പെടുത്തുകയാണ്. ഇസ്രായേൽ ജനതയുടെ ജീവിത പശ്ചാത്തലത്തിൽ അവർക്ക് എളുപ്പം മനസ്സിലാക്കാവുന്ന ഒരു സങ്കല്പമാണ് ഇടയ സങ്കല്പം. പഴയ നിയമത്തിലെ യാഹ്വേയാകുന്ന നല്ല ഇടയൻ മാംസം ധരിച്ചതാണ് പുതിയ നിയമത്തിലെ ഈശോ. പഴയ നിയമത്തിലെ ഇടയന്മാരെ കുറിച്ചുള്ള പരാമർശങ്ങളിലെ ഏറ്റവും പ്രാധാന്യമുള്ളതെന്ന് പറയട്ടെ, ജെറമിയയുടെ പുസ്തകം 3:15 മറ്റൊന്നുമല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് തരും. നോക്കുക, ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് തരും. ഇന്നത്തെ ദിവസം ഈ വചനത്തിൻ്റെ പൂർത്തീകരണമാണ് യോഹന്നാൻ്റെ സുവിശേഷം. ഞാൻ നല്ല ഇടയനാണ് എന്നത്. ഇടയനെ സംബന്ധിച്ചിടത്തോളം ബൈബിളിലെ ആശ്വാസദായകമായിട്ടുള്ള സങ്കീർത്തനം പല പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുണ്ട്. എനിക്ക് തോന്നി ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ വളരെ പ്രസക്തമാണെന്ന്. മറ്റൊന്നുമല്ല, 23:1 23:1 എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. പ്രിയപ്പെട്ടവർ, മറ്റൊന്നുമല്ല, കർത്താവ് എൻ്റെ ഇടയനാണ്, എനിക്ക് ഒരു കുറവും ഉണ്ടാവുകയില്ല. എങ്ങനെയുള്ള അവസ്ഥയിലാണ്, അന്തരീക്ഷത്തിലാണെന്ന് കൂടി ഓർക്കണം. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ ഞാൻ നടക്കുന്നെങ്കിലും അവിടെ നിന്ന് കൂടെയുള്ളതിനാൽ എനിക്ക് ഭയമില്ല. കാണാപ്പാഠം പഠിച്ച് ഈ അവസരത്തിൽ പ്രത്യേകിച്ചും മരണത്തിൻ്റെ താഴ്വരയിലൂടെയാണ് പ്രിയപ്പെട്ടവർ. നമുക്കറിയാം, ചൈനയിലാണ് കൊറോണ ആരംഭിച്ചതെങ്കിലും അമേരിക്കയിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ബാധിതരായിരിക്കുന്നത്. ഇറ്റലിയിലാണെങ്കിൽ 8,000-ത്തിനുമേറെ സഹോദരങ്ങൾ മരിച്ചു കഴിഞ്ഞു. ആനുപാതികമായിട്ട് എല്ലായിടങ്ങളിലും ഉള്ളതൊക്കെ നാം വാർത്തകളിൽ അറിയുന്നുണ്ട്.
മരണത്തിൻ്റെ താഴ്വരകളിലൂടെ നടക്കുന്ന നമ്മൾ, എൻ്റെ കൂടെ അവനുണ്ട് എങ്കിൽ ഞാൻ ഭയപ്പെടേണ്ടതില്ല എന്ന് സങ്കീർത്തനം നമ്മെ ശക്തിപ്പെടുത്തുകയാണ്. ഒരു സംശയമില്ല കാര്യത്തിൽ, കരുതലും സംരക്ഷണയും നൽകുന്ന ഇടയസങ്കല്പം. പ്രതിസന്ധികളും ദുഃഖങ്ങളും രോഗങ്ങളും വേദനകളും ഉത്കണ്ഠകളും ഒക്കെ ഉണ്ടാവുന്ന അവസരത്തിൽ സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ പ്രത്യാശയുടെയും വചനങ്ങൾ നൽകിക്കൊണ്ട് കൈപിടിച്ച് നടത്തുന്ന തമ്പുരാൻ്റെ മക്കളാണ് നമ്മൾ. ഈ ഒരു ബോധ്യം നമുക്ക് ആഴപ്പെടുത്തുവാനുള്ള അവസരം കൂടിയാണിത്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഈ അർപ്പണം എന്ന് പറയുന്നത് സമ്പൂർണമായിട്ടുള്ള അർപ്പണമാണ്. 10-ാം അധ്യായത്തിൽ 12-ാമത്തെ വചനമുണ്ട്, സമ്പൂർണമായിട്ട് അതിനെ അർപ്പിക്കുമ്പോൾ, ഈശോയുടെ ജീവിതത്തിൽ സമ്പൂർണമായിട്ട് അർപ്പിക്കുമ്പോൾ അതൊരു കൊടുക്കലായിട്ട് മാറുകയാണ്. അതാണ് കുരിശിൽ നമ്മൾ കാണുന്നത്. പൂർണ്ണമായിട്ട് അവിടെ നിന്ന് കൊടുത്തപ്പോൾ മനുഷ്യരെ മുഴുവനായിട്ട് വീണ്ടെടുത്തു. ഇതാണ് സമ്പൂർണതയുടെ അർത്ഥം. നമ്മോടൊക്കെ ഒന്ന് ചോദിക്കുന്ന നന്നായിരിക്കും, എൻ്റെ സ്നേഹം സമ്പൂർണമാണോ? എൻ്റെ സ്നേഹത്തിൽ സ്വാർത്ഥതയുടെ അംശം ഉണ്ടോ? വെളിപ്പെട്ട് കിട്ടുവാനുള്ള അവസരമാണിതൊക്കെ. ഒരുപക്ഷെ നമ്മെ സ്നേഹിക്കുന്നവരെ, നമ്മെ സഹായിക്കുന്നവരെ നമുക്ക് സ്നേഹിക്കുവാൻ സാധിക്കുമായിരിക്കും. എന്നിരുന്നാൽ പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കണോ എന്ന് ആലോചിക്കുവാനുള്ളൊരു അവസരമാണിത്. ഒരുപാട് അവസരങ്ങൾ നമുക്ക് ഈ ദിവസങ്ങളിൽ കിട്ടുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, കുരിശിൽ വെളിപ്പെടുത്തിയ ആ ജീവൻ അർപ്പണം, ജീവൻ കൊടുക്കലായിരുന്നു. ജീവൻ കൊടുക്കുന്നത് മറ്റാർക്കുമല്ല, നമുക്ക് ജീവൻ നൽകുന്നതിനായിരുന്നു. ആ സമ്പൂർണമായിട്ടുള്ള അർപ്പണത്തിൻ്റെ ഫലമാണ് മനുഷ്യൻ്റെ വീണ്ടെടുപ്പ് എന്ന് പറയുന്നത്, മനുഷ്യൻ്റെ രക്ഷ എന്ന് പറയുന്നത്. വ്യക്തിത്വ ജീവിതത്തിൽ എൻ്റെ ഇടയധർമ്മം ജീവനെ പരിപോഷിപ്പിക്കുക എന്നതായിരിക്കട്ടെ. അത് കുടുംബ ബന്ധങ്ങളിലും വ്യക്തിബന്ധങ്ങളിലും സമൂഹ ജീവിതത്തിലും ഒക്കെ. ഇപ്പോൾ പ്രത്യേകിച്ചും ഒരു മരണ സംസ്കാരത്തിൻ്റെ ശ്വാസം വലി കണ്ടു തുടങ്ങുന്ന അവസരത്തിൽ നമ്മോട് തന്നെ ചോദിക്കുക, ജീവനും ഊർജവും കൊടുക്കുവാനായിട്ട് നല്ല ഇടയൻ്റെ ഈ വാക്കുകൾ ഒരു പ്രവചന പ്രവാചക സ്വരമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ? ആടുകളോടുള്ള ഇടയൻ്റെ ഭാവം സുവിശേഷത്തിൽ നാം വായിച്ചു കേട്ടു. അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക. എനിക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് ഞാൻ പോകുമ്പോൾ ഒരുപക്ഷെ അവിടെ അപകടം പതിഞ്ഞിരിക്കുന്നുണ്ടായിരിക്കാം. അതിൽ നിന്നൊക്കെ രക്ഷിക്കുന്നവനാണ് ഇടയൻ. എൻ്റെ പ്രിയപ്പെട്ടവരുടെ, സഹപ്രവർത്തകരുടെ, അയൽക്കാരുടെ ഉയർച്ചയും സന്തോഷവും സംരക്ഷണവും എൻ്റെ ജീവിത ലക്ഷ്യമാകുന്നു എങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ഈ ഇടയ സ്വഭാവം, ഇടയ മനസ്സ് സ്വന്തമാക്കിക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി ഇത്തരുണത്തിൽ ഒരു റിസ്ക് എടുക്കുവാനുള്ള അവസരമാണല്ലോ ഇത്. നമ്മൾ പല പദ്ധതികളുമൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. നമ്മുടെ ചുറ്റുപാടുമുള്ള പാവപ്പെട്ടവരെ, ഒരുപക്ഷെ ഒറ്റപ്പെട്ട് താമസിക്കുന്നവരെയൊക്കെ കണ്ടെത്തി സഹായിക്കുവാൻ, ഭക്ഷണം കൊടുക്കുവാൻ നമ്മളെടുക്കുന്ന തീരുമാനങ്ങളുണ്ട്. ഇതവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നാം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊക്കെ ഇടയഭാവമുള്ളവർ, നല്ല ഇടയ മനസ്സിന് ഉടമയായിത്തീരുകയാണ് ചെയ്യുന്നത്. ഉള്ളിൽ നന്മയുള്ളവർക്ക് മാത്രമേ ഇത്തരം ചിന്തകളുണ്ടാവുകയുള്ളൂ, ഇത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ നോമ്പ് കാലത്തിൽ നൽകുന്ന ചെറിയ ഒരു ചിന്ത പങ്കു. നിൽക്കുക എന്നതാണ് ആദ്യത്തെ നിലപാട്. നോമ്പ് കാലത്തിൽ എന്താണ് നിൽക്കുക എന്ന് പറഞ്ഞാൽ, തിരക്കുള്ള ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അതിനിടയിൽ ഒന്ന് നിൽക്കുവാനായിട്ട്, ദൈവത്തോടൊപ്പം ഒന്ന് നിൽക്കുവാനായിട്ട് പരിശുദ്ധ പിതാവ് നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. ആ നിൽപ്പിൽ കാണുവാൻ സാധിക്കും, വന്ന വഴികളിൽ പരിപാലനയുടെ അനുസ്മരിക്കാൻ ദൈവം എന്നെ അനുസ്മരിക്കും. എന്നെ പരിപാലിച്ച നിമിഷങ്ങളിൽ അവിടുത്തെ അനുസ്മരിക്കുവാനായിട്ട് ഒന്ന് നിൽക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അവിടുത്തെ തള്ളിപ്പറഞ്ഞ അവസരത്തിൽ പുറകെ വന്ന് നമ്മെ ആശ്ലേഷിക്കുവാൻ, രക്ഷിക്കുവാൻ വരുന്ന ആ ദൈവത്തെ ഒന്ന് ഓർമ്മിക്കുവാനായിട്ട് നിൽക്കണം. സ്വന്തം ഇഷ്ടത്തിൽ ചെന്ന് അപകടത്തിൽ ചാടുന്ന അവസരത്തിൽ അതിൽ നിന്ന് രക്ഷിക്കുന്ന ആ നല്ല ദൈവത്തെ നാം ഓർമ്മിക്കണം, അതിന് നിൽക്കണം.
ഇതുപോലെ കുടുംബത്തിലായാലും കുട്ടികളോടായാലും വൃദ്ധ മാതാപിതാക്കളോടായാലും സുഹൃത്തുക്കളോടുമൊക്കെ ചെലവഴിക്കുവാനായിട്ട് ഇപ്പോൾ നമുക്ക് വളരെയധികം സമയം ദൈവം തന്നിരിക്കുകയാണ്. നിൽക്കുവാനുള്ള സമയം നൽകിയിരിക്കുന്നതാണ് പരിശുദ്ധ പിതാവ് പറയുകയാണ്. കുടുംബത്തിൽ മാതാപിതാക്കളും മക്കളും പ്രായമായവരും ഒരുമിച്ചിരുന്ന് കുറച്ച് സമയം പ്രാർത്ഥിക്കുവാൻ, സംസാരിക്കുവാൻ, ഒരുമിച്ച് ഭക്ഷിക്കുവാൻ, ദുഃഖങ്ങൾ പങ്കുവയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കണം, നിൽക്കണമെന്ന് പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിക്കുന്നു നോമ്പുകാലത്തെ നിലപാടുകളിൽ. രണ്ടാമത്തേത്, അങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ബാഹ്യ നേത്രങ്ങൾ കൊണ്ട് കാണുന്നതിനേക്കാൾ ചില തിരിച്ചറിവുകൾ ഉണ്ടാകും. എന്താണ് ആ തിരിച്ചറിവുകൾ? മറ്റൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ടവർ ഒരുപാടുണ്ട്. മാതാപിതാക്കളുണ്ട്, മുത്തശ്ശന്മാരുണ്ട്, മുത്തശ്ശിമാരുണ്ട്, ഗുരുഭൂതരുണ്ട്, പ്രിയപ്പെട്ടവരുണ്ട്, ജോലി ചെയ്യുന്നിടത്തുള്ള അധികാരികളുണ്ട്. എല്ലാവരും കഷ്ടപ്പെട്ട് നമ്മെ വളർത്തുവാനായിട്ട്, നാം ഈ നിലയിലാകുവാനായിട്ട്, ഈ ബാംഗ്ലൂർ നല്ല ജോലി ചെയ്ത് ജീവിക്കുവാനായിട്ട് അതിൻ്റെ പിന്നിൽ വേദന അനുഭവിച്ച, വീർപ്പൊലിച്ച് പ്രാർത്ഥിച്ച അതാകും മക്കളുണ്ട്. ഇവരെ തിരിച്ചറിയണം. ഇതാണ് പരിശുദ്ധ പിതാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്ന രണ്ടാമത്തെ നിലപാട്. ആവശ്യമുള്ളവരെ സഹായിക്കുവാനുള്ള കണ്ണുകൾ, നമ്മുടെ ചുറ്റുമൊക്കെ ഒരുപാട് ആവശ്യക്കാരുണ്ട്, ഇവരെ തിരിച്ചറിയുക. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലാണെങ്കിലും വളരെയധികം കഷ്ടപ്പെട്ട ശേഷം ഇപ്പോൾ ശരീരശക്തിയില്ലാതെ ആകുലതകളിൽ, എന്നാൽ അവഗണിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ചറിയുവാനായിട്ടുള്ള വലിയൊരു ഉത്തരവാദിത്വം. പരിശുദ്ധ പിതാവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ നാം നിൽക്കുകയും നാം തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ നമ്മൾ മടങ്ങിച്ചെല്ലും, നമ്മൾ മടങ്ങിച്ചെല്ലും. ഇതാണ് മടങ്ങിച്ചെല്ലുക എന്നത് നോമ്പുകാലത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള സമയമെന്ന് പറയുന്നത്. പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. പോയ വഴികളിലൂടെയൊക്കെ നമ്മൾ ഇടർച്ചയ്ക്ക് കാരണമായിട്ടുണ്ടായിരിക്കാം. എന്നാലും മടങ്ങി വരുന്നതിന് കാത്തിരിക്കുന്ന സ്നേഹപിതാവിനെ കാണുവാനായിട്ട് സാധിക്കട്ടെ എന്നാണ് പരിശുദ്ധ പിതാവ് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് നമ്മോട് പറയുക. പ്രിയപ്പെട്ടവരെ, ഒരു ആത്മീയ കരുത്ത് ആർജിക്കുവാനുള്ള, ജീവിതത്തിൽ പുതിയ ഒരു ദർശനം ലഭിക്കുവാനുള്ള ഒരു മടങ്ങി വരവിൻ്റെ കാലമായിട്ട് ഈ കാലഘട്ടത്തെ, ഈ പ്രത്യേക അന്തരീക്ഷത്തെ, കാലയളവിനെ, വളരെയധികം ഉത്കണ്ഠകളും ദുഃഖങ്ങളും ഭയവും ഒക്കെയുള്ള അവസരത്തിൽ നമുക്ക് സാധിക്കട്ടെ ഈ ആത്മീയ കരുത്ത് ആർജിക്കുവാനായിട്ട്. ആടുകൾക്ക് വേണ്ടി ജീവനർപ്പിച്ച നല്ലയിടയൻ്റെ സമർപ്പണം, അതനുഭവമാകുന്ന നിമിഷങ്ങളാണ് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. ഞാൻ ജീവൻ കൊടുക്കുന്നതിനും അത് സമൃദ്ധിയായി കൊടുക്കുന്നതിനുമായിട്ട് നൽകിയ ആ വചനം അനുഭവമാവുകയാണ് ഈ വിശുദ്ധ കുർബാനയുടെ സമയം. പ്രിയപ്പെട്ടവരെ, ജീവൻ്റെ സമൃദ്ധി ഉണ്ടാകുവാനായിട്ട് നമുക്ക് വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കാം. വിശുദ്ധ കുർബാനയിൽ നമുക്ക് നൽകുന്ന അവിടുത്തെ ശരീരരക്തങ്ങൾ എന്താ? മറ്റൊന്നുമല്ല, തൻ്റെ ജീവനെ തന്നെ പൂർണ്ണമായിട്ട് കൊടുത്ത് നല്ല ഇടയൻ. നമ്മൾ പത്രത്തിൽ വായിച്ചുവല്ലോ, കൊറോണ സംഹാര താണ്ഡവമാടുന്ന ഇറ്റലിയിൽ ജീവൻ നിലനിർത്തുവാൻ സഹായിക്കുന്ന വെന്റിലേറ്ററുകളുടെ അഭാവമാണ്. എന്നാൽ ഒരു വൈദികൻ ഫാദർ ബെരദല്ലി തനിക്ക് അനുവദിച്ച വെന്റിലേറ്റർ എടുത്തുകൊണ്ട് അടുത്ത് കിടന്ന ചെറുപ്പക്കാരനായ മനുഷ്യന് കൊടുക്കുവാൻ പറയുന്നു. കൊടുത്തു, ജീവിതം ആരംഭിച്ച ചെറുപ്പക്കാരൻ ജീവിച്ചിട്ടെ എന്ന് പറയുന്ന വൈദികൻ നിമിഷങ്ങൾക്കകം മരിക്കുകയാണ്. നല്ല ഇടയൻ മാക്സിമിലിയൻ കോൾബെ, ഞാനൊരു പുരോഹിതനാണ്, കുടുംബജീവിതം നയിക്കുന്ന ആ മനുഷ്യന് വേണ്ടിയിട്ട് ഞാൻ ഈ ശിക്ഷ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അനുകമ്പയുടെ രക്തസാക്ഷിയായിട്ട് മരിച്ചത് നല്ല ഇടയനെ നമുക്ക് നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയുള്ള അനുഭവങ്ങൾ ധാരാളമായിട്ട് നമുക്ക് ചരിത്രത്തിൽ മാത്രമല്ല നമ്മുടെ ജീവിതത്തിലുമുണ്ട്. നല്ല ഇടയന്മാരാകുവാനായിട്ട്, ഒപ്പം നല്ല ആടുകളുമാകുവാനായിട്ട്, അതേത് മേഖലകളിലായിക്കൊള്ളട്ടെ, ഇടയനാകുവാനുള്ള ആ വലിയ അനുഗ്രഹത്തിനായിട്ട്, ഒപ്പം ഇടയൻ്റെ സ്വരം ശ്രവിക്കുന്ന ആടുകളായിട്ട്, മാതാപിതാക്കളെങ്കിൽ മക്കൾ, മാതാപിതാക്കൾ ഇടയന്മാരാകുന്നു, മക്കൾ മാതാപിതാക്കളെ അനുസരിക്കുമ്പോൾ ആടുകളാകുന്നു. ഏത് മേഖല എടുത്താലും ഇതുപോലെ തന്നെയാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നല്ല ഇടയൻ്റെ ഉപമയിലൂടെ, വചനത്തിലൂടെ ഇന്ന് നമ്മൾ സഹിക്കുന്ന ഇത്തരത്തിലുള്ള ഭീതിയും
ഉത്കണ്ഠയും അതിൽ നമ്മൾ പേടിക്കാതെ നമ്മോടുകൂടെ അവനുണ്ട്. മരണത്തിൻ്റെ താഴ്വരയിൽ കൂടി നിങ്ങൾ പോയാലും നമ്മോടുകൂടെ സ്നേഹപിതാവായ ദൈവം ഉണ്ട് എന്ന ബോധ്യം പ്രിയപ്പെട്ടവരെ നമുക്ക് ശക്തി നൽകട്ടെ എന്നുള്ള ആശംസയോടുകൂടി വിശുദ്ധ കുർബാനയിൽ നമുക്ക് പങ്കുചേർന്ന് നമ്മുടെ സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ പ്രാർത്ഥനകൾ നമുക്ക് സമർപ്പിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്കെല്ലാവർക്കും അനുതാപത്തോടും ഭക്തിയോടും കൂടെ നിന്ന് കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പരിശുദ്ധാത്മാവിനാൽ വനത്തിലേക്ക് നയിക്കപ്പെടുകയും 40 രാവും 40 പകലും തപസ് അനുഷ്ഠിക്കുകയും കർത്താവേ തപസ്സിന്റെയും പ്രാശ്ചിത്തിന്റെയും അരൂപിയാൽ ഞങ്ങളെ നിറയ്ക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവികുഞ്ഞാടായ മിശിഹായെ ഞങ്ങളുടെയും മറ്റുള്ളവരുടെയും പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തിന്റെ ബലിവസ്തുവായ മിശിഹായെ ഞങ്ങളുടെ ശരീരത്തെയും അതിന്റെ ദുർവാസനകളെയും അങ്ങയുടെ കൂടെ ക്രൂശിക്കുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും മാർഗത്തിലൂടെയും ഞങ്ങളെ നയിക്കുവാൻ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് മാർപാപ്പയെയും ഞങ്ങളുടെ സഭാധ്യക്ഷനും പിതാവുമായ മാർ ജോർജ് ആലഞ്ചേരി ശ്രേഷ്ഠ മിത്രാപോലിത്തായെയും ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷൻ ഞെരളക്കാട്ട് പിതാവിനെയും ഞങ്ങളുടെ രൂപതാധ്യക്ഷന്മാർ സുഭാഷൻ ഇടേന്ദ്ര പിതാവിനെയും മറ്റെല്ലാ പിതാക്കന്മാരെയും അവരുടെ സഹപ്രവർത്തകരെയും മറ്റച്ചപാലകരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കൊറോണ വൈറസ് ബാധയിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള നമുക്ക് പ്രാർത്ഥന സമർപ്പിക്കാം. രോഗികളെ സുഖപ്പെടുത്തുകയും ദുഃഖിതരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന കർത്താവേ, കൊറോണ വൈറസ് മൂലം രോഗബാധിതരായി കഴിയുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. അവരെ ശുശ്രൂഷിക്കുന്ന ഡോക്ടർമാർ, നേഴ്സുമാർ, ബന്ധുമിത്രാദികൾ എന്നിവരെയെല്ലാം രോഗബാധയിൽ നിന്നും സംരക്ഷിക്കുകയും കാത്തുകൊള്ളുകയും ചെയ്യണമേ. രോഗികളോട് ശുശ്രൂഷ മനോഭാവത്തോടെയും ആത്മധൈര്യത്തോടെയും പെരുമാറുവാനുള്ള കൃപ അവർക്ക് നൽകണമേ. കൊറോണ വൈറസിനെ പ്രതിരോധിക്കുവാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുവാൻ രാഷ്ട്രത്തലവന്മാരെയും ഭരണാധിപന്മാരെയും ഡോക്ടേഴ്സിനെയും അങ്ങ് ഞങ്ങൾക്ക് സഹായത്തിന് നൽകണമേ എന്ന് കർത്താവേ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവായ ദൈവമേ, ലോകപാപങ്ങളുടെ പരിഹാരമായ മിശിഹായുടെ സകല ജീവിതത്തോട് യോജിച്ചുകൊണ്ട് അന്ന് വിശദീകരണത്തിനായി യത്നിക്കുന്ന അങ്ങയുടെ സഭയെ കാരുണ്യപൂർവ്വം കടാക്ഷിക്കണമേ. കുരിശുകൾ സന്തോഷത്തോടെ വഹിച്ചുകൊണ്ട് അങ്ങയുടെ തിരുക്കുമാരൻ്റെ ബലജീവിതം തുടരുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. യഥാർത്ഥമായ പ്രാർത്ഥനാ ചൈതന്യവും സഹോദര സ്നേഹവും ആത്മപരിത്യാഗവും പുലർത്തിക്കൊണ്ട് ഈ നോമ്പുകാലം ഫലദായകമാക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ. സകലത്തിൻ്റെയും നാഥനായ ദൈവത്തിൻ്റെ കൃപാസമുദ്രത്തിൽ നമ്മുടെ കടങ്ങളുടെയും പാപങ്ങളുടെയും കറ കഴുകിക്കളയട്ടെ. കർത്താവിന്റെ കൃപയാലും അനുഗ്രഹത്താലും നമ്മുടെ പാപങ്ങളുടെയും മാലിന്യം തുടച്ചു നീക്കുകയും ചെയ്യട്ടെ. ശ്വസിക്കും നീ അൽത്താരെ, കാഴ്ചയപ്പിക്കാൻ വരുന്നു ഞങ്ങൾ. ശ്വസിക്കും നീ അൽത്താരെ, ജീവിതത്താലത്തിലേകും കാഴ്ചകൾ സ്വീകരിക്കേണമേ സ്നേഹനാഥ. ഇനിയൊരു ബലി പോല
ആത്മജനും ദിവ്യറൂഹാക്കും സ്തുതിയെന്നു ദൈവാംബികയെയും മറിയോസേപ്പിനെയും സാദരമൂർത്തിയിടാ പാവനമീ ബലിൽ ായി പാടിയിടട്ടെ അമേനാമേ മാർത്തോമായേയും നിണസാക്ഷികളെയും സൽക്കർമ്മികളെയും ബലിയിലോർത്തിടാ ഏകദൈവമേ വിശ്വസിപ്പുമർത്യരാം ഞങ്ങളങ്ങയിൽ ദൃശ്യലോകമെന്നപോലെ ദൃശ്യലോകവും സൃഷ്ടി ചെയ്ത ദൈവമേ സർവപാലക സർവശക്തനാമേകദൈവമേ സർവശക്തി ജാലവും തീർത്ഥ ദൈവമാം സത്യദാതനങ്ങിൽ നിന്നാദ്യജാതനാ സൃഷ്ടിയല്ല പുത്രനാം ഈശോ ദൈവജൻ വിശ്വസിപ്പുമർത്യരാം ഞങ്ങളങ്ങയിൽ ദൈവസൂനു ദൈവമാണേകശക്തി ലോകസൃഷ്ടി പൂർത്തിയായുടമേ മർത്യരക്ഷ നൽകുവാൻ പാവനാത്മനാ മർത്യരൂപമാർന്നിഹേ കന്യകാത്മജൻ പിലാത്തോസിൻ വാഴ്ചയിൽ പീഡയേറ്റവൻ ക്രൂശിലേറി ദാരുണം മൃത്യുവാർന്നവൻ മൂന്നു നാളിനുള്ളിൽ സത്യദൈവസൂനുവിൻ മഞ്ഞിലുത്തിതൻ മഹോത്ത പൂർണശോഭയിൽ സ്വർഗമാർന്ന മഹിമയോടെ നിത്യപിതാവിൻ വലതു ഭാഗമാർന്ന വാഴു മഹിതകാന്തിയിൽ ഒടുവിലെത്തുമീ മഹീലന്നു വിധിയുമായി സകലരും ശ്രവിക്കും അന്ത്യവിധി വിനീതനാ ിൽ നിന്ന പോലെ സുതനിൽ നിന്നുമേ പ്രഭവമാർന്നു വാണിയിടുന്ന സത്യദൈവമായി ജീവനേ ഇടുന്ന മൈന പാവനാന്മനിൽ വിശ്വ
വിശ്വസിപ്പ് പൂർണ്ണമായി ഞങ്ങളെ വരും. ഹേതുമാണു ധന്യമാണു പാവനം സഭ, സൈഹികന്ത പാപമാർന്നു സാർവജനീനം. പാപമോചനം തരുന്ന ജ്ഞാന സ്നാനവും ഏറ്റു ചൊൽവ സാദരം. സർവശക്തനാഥനാമേവദൈവമേ വിശ്വസിപ്പമത്യരാജ്യങ്ങളേ. സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ സ്തുതികൾ ആലപിക്കുവാൻ നിന്നെ ശക്തനാക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. പാത്രർഗീസ്മാരും മെത്രാന്മാരുമായ നമ്മുടെ പിതാക്കന്മാർ, പുരോഹിതന്മാർ, ശുശ്രൂഷികൾ എന്നിവരുടെയും, ബ്രഹ്മചാരികളുടെയും, കന്യകകളുടെയും, നമ്മുടെ മാതാപിതാക്കന്മാർ, പുത്രീ പുത്രന്മാർ, സഹോദരി സഹോദരന്മാർ എന്നിവരുടെയും ഓർമ്മ ആചരിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. മിശിഹായുടെ സ്നേഹിതരും വിശ്വാസികളുമായ എല്ലാ ഭരണകർത്താക്കളെയും, സത്യവിശ്വാസത്തോടെ മരിച്ച് ലോകത്തിൽ നിന്ന് വേർപെട്ടു പോയി എല്ലാവരെയും അനുസ്മരിക്കുവിൻ. മിശിഹായുടെ കൃപയാൽ ഇവിടെ നമുക്ക് സഹായത്തിന് രക്ഷിക്കും. സ്വർഗരാജ്യത്തിൽ നിത്യജീവനം കാരണമാകട്ടെ. കർത്താവെ ആസ്വദിക്കണമേ. സഹോദരരെ, ഈ കുർബാന എൻ്റെ കരങ്ങൾ വഴി പൂർത്തിയാകുവാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ ഭീഷണം നിറവേറ്റുവാൻ നമ്മെ ശക്തരാക്കട്ടെ. ഈ കുർബാന എവിടുന്ന് സ്വീകരിക്കട്ടെ. അങ്ങേക്കും ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടി അന്ന് സമർപ്പിക്കുന്ന ഈ ബലിയിൽ അവിടുന്ന് സമൃദ്ധനാവുകയും ചെയ്യട്ടെ. ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സമാധാനം നിങ്ങളോടുകൂടെ. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. സഹോദരരെ, മിശിഹായുടെ സ്നേഹത്തിൽ നിങ്ങൾ സമാധാനം ആശംസിക്കുവിൻ. നമുക്കെല്ലാവർക്കും അനുതാപത്തോടും വിശുദ്ധിയോടും കൂടെ കർത്താവിന് നന്ദി പറയുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യാം. നിങ്ങൾ ആദ്യ നിന്ന് ഇവിടെ അന്വേഷിക്കപ്പെടുന്നവയെ സൂക്ഷിച്ച് വീക്ഷിക്കുവിൻ. ഭയഭക്തിജനകമായ രഹസ്യങ്ങൾക്ക് ഉദാശ്രയപ്പെടുന്നു. പുരോഹിതൻ തൻ്റെ മാധ്യസ്ഥം വഴി സമാധാന സമൃദ്ധമാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങുന്നു. കണ്ണുകൾ താഴ്ത്തി വിചാരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നിശബ്ദരായി ഏകാഗ്രതയോടും ഭക്തിയോടും കൂടെ നിങ്ങൾ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുവിൻ. സമാധാനം നിങ്ങളോടുകൂടെ. ദൈവപിതാവിൻ സ്നേഹമതും ഊഹാതൻ സഹവാസവുമേ നമ്മോടൊത്തുണ്ടാകട്ടെ. വികാര വിചാരങ്ങൾ ഉയരങ്ങളിലേക്കുയരട്ടെ. ഹൃദയ വികാര വിചാരങ്ങൾ പൂർവപിതാവ ചരാചര കർത്താവാം ദൈവത്തിനു ബലി അർപ്പിപ്പോ. പിതാവ്,
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര അങ്ങയുടെ മഹത്വമേറിയ ത്രിത്വത്തിന്റെ ആരാധ്യമായ നാമം എല്ലാ അധരങ്ങളിൽ നിന്ന് സ്തുതിയും എല്ലാ നാവുകളിൽ നിന്ന് കൃതജ്ഞതയും എല്ലാ സൃഷ്ടികളിൽ നിന്ന് പുകഴ്ചയും അർഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ലോകത്തെയും അതിലൂടെ സകലത്തെയും കനിവോടെ സൃഷ്ടിക്കുകയും മനുഷ്യവംശത്തോട് അളവറ്റ കൃപ കാണിക്കുകയും ചെയ്തു. പരിശുദ്ധരും അരൂപികളുമായ ക്രോവേന്മാരോടും ശ്രാപ്യന്മാരോടും ചേർന്ന് നാഥനായ അങ്ങേക്ക് അവർ ആരാധന സമർപ്പിക്കുന്നു. ഉയർന്ന സ്വരത്തിലിടവിടാതെ സ്തുതിച്ചുകൊണ്ട് അവർ ഒന്നു ചേർന്ന് ഉദ്ഘോഷിക്കുകയും ചെയ്യുന്നു. ഓശാനാ ഈശനു സദതം ഓശാനാ പരിശുദ്ധൻ പരിശുദ്ധൻ പരമശക്തൻ നിരന്തരം മുഴങ്ങുന്നു വാരിലേവം ഇഹ പരമഖിലവും മഖിലേശ്വര മഹിമയാൽ നിറയുന്നു നിരുപമമേ ഓശാനാ ഈശനു സദതം ഈശോയുടെ സാന്നിധ്യം എന്നും മനുഷ്യർക്ക് സംലഭ്യമാകുവാൻ പെസഹ വ്യാഴാഴ്ച അന്ത്യത്താഴം അവിടെ സ്ത്രീഹന്മാരോട് ചേർന്ന് ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിക്കുകയാണ്. ദിവ്യകാരുണ്യമായിട്ട് നമ്മുടെ ഇടയിൽ വസിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ അത്ഭുതകരമായ കൂതാശയിൽ അവിടുത്തെ പെസഹായുടെ സ്മരണ ഞങ്ങൾക്കായി നൽകിയല്ലോ. അവിടുത്തെ തിരുശരീരത്തിൻ്റെയും തിരുരക്തത്തിൻ്റെയും വിശുദ്ധ രഹസ്യത്തെ വിശ്വാസത്തോടുകൂടെ ആരാധിക്കുവാൻ സ്വീകരിക്കുവാൻ നമുക്കൊരുങ്ങാം. ആടുകൾക്കു വേണ്ടി സ്വജീവൻ നൽകുന്നതാണ് ഇടയന് ചെയ്യാവുന്ന ഏറ്റവും പരമമായ കൃത്യം. ഇതാ ഇവിടെ ഈശോ തൻ്റെ ശരീരവും രക്തവും അപ്പവും വീഞ്ഞുമെടുത്ത് വാഴ്ത്തി തൻ്റെ മക്കളായ നമുക്ക് നൽകുന്ന ദിവ്യമായ നിമിഷങ്ങളിലേക്ക് സ്നേഹത്തോടെ വിശ്വാസത്തോടെ നമുക്ക് പ്രവേശിക്കാം. കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവത്തിൻ്റെ സ്മരണ ഞങ്ങൾ ആചരിക്കുന്നു. താൻ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ നിർമ്മലമായ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് ആരാധ്യനായ പിതാവേ അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ടരുൾ ചെയ്തു. ഇത് പാപമോചനത്തിനായി നിങ്ങൾക്കു വേണ്ടി വിഭജിക്കപ്പെടുന്ന എന്റെ ശരീരമാകുന്നു. നിങ്ങൾ എല്ലാവരും ഇതിൽ നിന്നു വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്രകാരം തന്നെ കാസയുമെടുത്ത്
കൃതജ്ഞത സ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ടരുൾ ചെയ്തു. ഇത് പാപമോചനത്തിനായി അനേകർക്കു വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയിലെ എൻ്റെ രക്തമാകുന്നു. നിങ്ങൾ എല്ലാവരും ഇതിൽ നിന്നു വാങ്ങി പാനം ചെയ്യുവിൻ. ഞാൻ ഈ ചെയ്തത് നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. യേശുവേ നാഥ, ദൈവമേ, പ്രധാനാചാര്യനും സാർവത്രിക സഭയുടെ തലവനും ഭരണാധികാരിയുമായ റോമായിലിമാർ ഫ്രാൻസിസ് പാപ്പായ്ക്കും ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മാർ ജോർജ് ശ്രേഷ്ഠ മെത്രാപ്പൊലീത്തായ്ക്കും അതിരൂപത അധ്യക്ഷൻ മാർ ജോർജ് ഞരളക്കാട്ട് മെത്രാപ്പൊലീത്തായ്ക്കും ഞങ്ങളുടെ പിതാവും മേലധ്യക്ഷനുമായ മാർ സെബാസ്റ്റ്യൻ മെത്രാനും വിശുദ്ധ കത്തോലിക്ക സഭ മുഴുവനും പുരോഹിതന്മാർ, സമർപ്പിതർ, മിഷണറിമാർ, അൽമായ പ്രേക്ഷിതർ, ഭരണകർത്താക്കൾ, മേലധികാരികൾ എന്നിവർക്ക് വേണ്ടിയും ഈ കുർബാന അങ്ങ് സ്വീകരിക്കണമേ. കർത്താവേ, കുർബാന സ്വീകരിക്കണമേ. എല്ലാ പ്രവാചകന്മാരുടെയും സ്നേഹന്മാരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും ബഹുമാനത്തിനും അങ്ങയുടെ സന്നിധിയിൽ പ്രീതിയുമായതും വർത്തിച്ച നീതിമാന്മാരും വിശുദ്ധരുമായി എല്ലാ പിതാക്കന്മാർക്കു വേണ്ടിയും ഈ കുർബാന അങ്ങ് സ്വീകരിക്കണമേ. കർത്താവേ, കുർബാന സ്വീകരിക്കണമേ. ക്ലേശിതരും ദുഃഖിതരും ദരിദ്രരും പീഡിതരും രോഗികളും ആകുലരുമായ എല്ലാവർക്കും വേണ്ടിയും പ്രത്യേകിച്ച് നമ്മുടെ ഇടവകയിലെ അസുഖമായിട്ട് പ്രായാധിക്യം കൊണ്ടൊക്കെ പലവിധത്തിലുള്ള പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന സഹോദരീ സഹോദരങ്ങളെയും അവരെ സ്നേഹപൂർവം പരിചരിക്കുന്ന ശുശ്രൂഷ കൊടുക്കുന്ന സ്വന്തപ്പെട്ടവരെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ഇടയിൽ നിന്ന് അങ്ങയുടെ നാമത്തിൽ വേർപിരിഞ്ഞു പോയ എല്ലാ മരിച്ചവർക്കു വേണ്ടിയും നമ്മുടെ കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും വേർപിരിഞ്ഞിട്ടുള്ള ഓരോരുത്തരെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ജീവൻ്റെ നാഥനായ ഈശോ ഉത്ഥാനത്തിൽ മുഖാമുഖം കാണുവാൻ അവരെ അനുഗ്രഹിക്കട്ടെ. അങ്ങയുടെ കാരുണ്യത്തെ പ്രത്യാശപൂർവം കാത്തിരിക്കുന്ന ഈ സ്നേഹ സമൂഹത്തിനു വേണ്ടിയും സമൂഹത്തിൻ്റെ നിയോഗങ്ങൾ നമുക്ക് സമർപ്പിക്കാം. ഇന്ന് ജന്മദിനം അനുസ്മരിക്കുന്ന മക്കളുണ്ട്, വിവാഹ ജീവിതത്തിൻ്റെ വാർഷികം അനുസ്മരിക്കുന്നവരുണ്ട്, ദൈവവിളി സ്വീകരിച്ച് വിവിധ പരിശീലനത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഇടവകയിലെ ശമാശന്മാരുണ്ട്. പ്രത്യേകിച്ചും ഈ വർഷം തിരുപ്പട്ടത്തിനായിട്ട് ഒരുങ്ങുന്ന സ്നേഹം നിറഞ്ഞ ശമാശന്മാർ ജെയ്സനും റിജോയും പ്രത്യേകമായി നമ്മുടെ പ്രാർത്ഥനയ്ക്ക് സമർപ്പിക്കാം. ജീവിതയാത്രയിൽ അസന്നിഗ്ധമായ ചിന്തകൾ, എന്തും സംഭവിച്ചേക്കാം എന്നുള്ള മനോഭാവത്തോടുകൂടെയൊക്കെ കടന്നു പോകുന്ന നമ്മുടെ യാത്ര സങ്കീർത്തകൻ്റെ വലിയ വിശ്വാസത്തിൽ അവനോടൊത്ത് നടക്കുമ്പോഴേ ഞാൻ ഭയപ്പെടേണ്ടതില്ല. ആ ഒരു വലിയ ആശ്വാസം, ജീവദായകമായ വചനം എന്നും നമ്മുടെ കാതുകളിൽ ഹൃദയ തന്ത്രികളിൽ അലയടിക്കട്ടെ. അയോഗ്യനായ എനിക്കു വേണ്ടിയും ഈ കുർബാന അങ്ങ് സ്വീകരിക്കണമേ.
കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ നിർമ്മലവും വിശുദ്ധവുമായ ഈ ബലിപീഠത്തിന്മേൽ അങ്ങയുടെ അഭിഷിക്തന്റെ ശരീര രക്തങ്ങൾ ഞങ്ങൾ അർപ്പിക്കുന്നു. ഈ ഓർമ്മയാചരണത്തിന് ദൈവമാതാവായ കന്യകാമറിയത്തിന്റെയും അങ്ങയുടെ തിരുസഭയിൽ സംപ്രീതി കണ്ടെത്തിയ നീതിമാന്മാരും വിശുദ്ധരുമായ പിതാക്കന്മാരുടെയും പാവനസ്മരണ അങ്ങയുടെ അവർണനീയം സമൃദ്ധമായ കൃപയാൽ സംജാതമാക്കണമേ. കർത്താവേ, എളിയവരും ബലഹീനരും ക്ലേശിതരുമായ ദാസരും അങ്ങ് നൽകിയ മാതൃക പരമ്പരാഗതമായി സ്വീകരിച്ച് അങ്ങയുടെ നാമത്തിൽ ഒരുമിച്ചുകൂടി ഇപ്പോൾ തിരുസന്നിധിയിൽ നിൽക്കുന്നു. ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ യേശോ മിശിഹായുടെ പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉദ്ധാനത്തിന്റെയും മഹനീയവും ഭയഭക്തിജനകവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യത്തെ സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും സ്തുതിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ നിശബ്ദരായി ആദരപൂർവം പ്രാർത്ഥിക്കുവിൻ. സമാധാനം നമ്മോടുകൂടെ. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാ എഴുന്നള്ളി വരട്ടെ. നിന്റെ ദാസരുടെ ഈ കുർബാനയിൽ അവിടെ നിന്ന് ആവസിച്ച് ഇതിനെ ആശീർവദിക്കുകയും പൗത്രീകരിക്കുകയും ചെയ്യട്ടെ. ഇത് ഞങ്ങൾക്ക് കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയർപ്പിലുള്ള വലിയ പ്രത്യാശയ്ക്കും അങ്ങയെ പ്രീതിപ്പെടുത്തിയ എല്ലാവരോടും ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ. പൂജ്യമായിടും നിന്റെ നാമത്തിൻ ആദരാൽ ഞങ്ങൾ അർപ്പിക്കും. സ്തോത്രവും സ്തുതി കീർത്തനങ്ങളും ഇന്നുമെപ്പോഴും എന്നേക്കും. അങ്ങയുടെ കാരുണ്യത്തിനൊത്ത വിധം എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യത്തിനനുസൃതമായി എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ. കർത്താവേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾ അയോഗ്യരാകുന്നു, ഞങ്ങൾ തീർത്തും അയോഗ്യരാകുന്നു. എങ്കിലും സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ ഈ രഹസ്യങ്ങളിലേക്ക് അവിടുത്തെ കരുണയും സ്നേഹവും ഞങ്ങളെ അടുപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് യേശോ മിശിഹായേ, അങ്ങയുടെ തിരുനാമത്തിന് സ്തുതിയും നാഥനായ അങ്ങേക്ക് ആരാധനയും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സജീവവും ജീവദായകവുമായ ഈ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങിയതും ലോകത്തിന് മുഴുവനും ജീവൻ നൽകുന്നതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പ്രത്യുത പാപമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും. പുതിയ കാരുണ്യമേ
നമ്മുടെ കർത്താവ് യേശുവും സിയാട് കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോയുടെ തിരുശരീരം സ്വീകരിക്കുവാനുള്ള നിമിഷങ്ങളിലേക്ക് നാം പ്രവേശിക്കുന്നു. കണ്ണുകളടച്ച് കരങ്ങൾ നെഞ്ചോട്ട് ചേർത്ത് നല്ല ഇടയനെ ധ്യാനിച്ചുകൊണ്ട്, ഇടയന് ചേരാത്തത് എന്നിൽ വന്നുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുവാൻ സ്നേഹപിതാവായ ദൈവത്തിൻ്റെ പക്കലേക്ക് മടങ്ങി വരുവാനുള്ള ആഹ്വാനം നമുക്ക് സ്വീകരിക്കാം. നാം എല്ലാവരും ചെറുതും വലുതുമായ രംഗങ്ങളിൽ മേഖലകളിൽ ഇടയധർമ്മം നിർവഹിക്കുവാനുള്ളവരാണ്, ഒപ്പം ആടുകളുമാണല്ലോ. മാതാപിതാക്കൾ കുടുംബങ്ങളിലെ ഇടയന്മാരാണ്, എപ്പോഴും മക്കളുടെ കൂടെ ചരിക്കേണ്ടവരാണ്, മക്കൾക്കു വേണ്ടി ജീവിതം മുഴുവനും കത്തിയെരിയുന്ന മെഴുകുതിരി പോലെ ആയിത്തീരേണ്ടവരാണ്. മക്കളോ മാതാപിതാക്കളെ അവരുടെ സ്വരത്തെ മനസ്സിലാക്കണം, സ്വരത്തിന് കാതോർക്കണം. കുഞ്ഞുങ്ങള് നല്ല ആടുകളായിരുന്നു, മാതാപിതാക്കള് നല്ല ഇടയന്മാരായിരുന്നു. എൻ്റെ ജീവിതയാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ ഞാൻ വ്യഗ്രത കൊള്ളുന്നുമ്പോൾ എന്നെ ഈ നിലയിലാക്കുവാനായിട്ട് കഷ്ടപ്പെട്ട് ജീവിച്ച് മനസ്സൊരുക്കി പ്രാർത്ഥിച്ച് എൻ്റെ മക്കൾ നല്ല നിലയിലെത്തണമെന്ന് ആഗ്രഹിച്ചവരെ ഓർമ്മിക്കുവാൻ നാം നിൽക്കുന്നുണ്ടോ? അനുഗ്രഹിച്ച ദൈവത്തോടൊപ്പം ഞാൻ നിൽക്കുന്നുണ്ടോ? എങ്കിൽ നമ്മൾ തിരിച്ചറിയും. തിരിച്ചറിയാത്ത നിമിഷങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കാം. ഞാൻ പാപത്തിൽ വീഴുവാനായിട്ട് സാഹചര്യങ്ങൾ ഉണ്ടായപ്പോൾ, മകനെ മകളെ നീ അതിലെ പോകരുത് ഓർമ്മിപ്പിച്ച ആത്മാവിൻ്റെ സ്വരത്തിന് ഞാൻ ചെവിക്കൊടുത്തിട്ടുണ്ടോ? പാപസങ്കീർത്തനത്തിന് നല്ല തോന്നിപ്പുകൾ ഉണ്ടായിട്ട് ഞാൻ നീട്ടിവച്ചിട്ടുണ്ടോ? എന്റെ തിരിച്ചറിവ് സ്നേഹപിതാവിൻ്റെ കാത്തിരിപ്പിന് ഞാൻ വശംവദനാവുവാൻ പരിശ്രമിച്ചിട്ടുണ്ടോ? സ്നേഹത്തോടെ കാത്തിരിക്കുന്ന ഒരുവനുണ്ടെന്ന പ്രതീക്ഷയാകട്ടെ മനുഷ്യൻ്റെ മടങ്ങി വരവിന് അടിസ്ഥാന വികാരം. എന്തെല്ലാം പാപ ചെളിയിൽ വീണാലും ഏതെല്ലാം പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നാലും ഉത്കണ്ഠയും ആശങ്കയും ഭയവും നമ്മെ വേട്ടയാടിയാലും സ്നേഹപിതാവായ ദൈവം മാറോട് ചേർത്ത് പിടിക്കുവാൻ നമ്മെ കാത്തിരിക്കുന്ന ബോധ്യത്തോടുകൂടെ അസ്വർഗീയ പിതാവിൻ്റെ മക്കൾ എന്ന വിധത്തിൽ നമുക്ക് ജീവിക്കുവാൻ തീരുമാനമെടുക്കാം. ഈശോയുടെ ശരീരമാണ് നമ്മൾ സ്വീകരിക്കുവാൻ പോകുന്നത്. എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ ഹൃദയത്തിലേക്ക് ഈശോയെ, എന്നിൽ വന്നുപോയിട്ടുള്ള എല്ലാ ഉപേക്ഷകളും ക്ഷമിക്കണമേ. അവിടത്തേക്ക് ക്ഷമിക്കുവാൻ മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് ക്ഷമയുടെ പഠനം തൻ്റെ സ്ലിഹന്മാർക്ക് പറഞ്ഞുകൊടുത്ത മനോഹരമായ പ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന, നമുക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ഹൃദയം ഉയർത്തിക്കൊണ്ട് ഒരേ സ്വരത്തിൽ മക്കളുടെ സ്വാതന്ത്ര്യത്തോടും സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി
നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇനി ഞങ്ങൾക്ക് തരേണമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കേണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷാരൂപിന് ഞങ്ങളെ രക്ഷിക്കേണമേ, എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. സമാധാനം നിങ്ങളോടുകൂടെ. വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാകുന്നു. സഭയിൽ അവിടുത്തേക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. എല്ലാ നിമിഷവും എല്ലാ സമയവും അവിടുത്തെ കൃപയും കാരുണ്യവും നമ്മുടെ മേലുണ്ടായിരിക്കട്ടെ. നമ്മെ ജീവിപ്പിക്കുന്ന കർത്താവ് യേശു മിശിഹായുടെ കൃപാവരം അവിടുത്തെ കാരുണ്യത്താൽ നാം എല്ലാവരിലും സമ്പൂർണമാകട്ടെ. സഹോദരരെ, സ്വർഗരാജ്യത്തിലുള്ള വിശ്വാസത്തോടെ ദൈവപുത്രന്റെ ശരീരം സ്വീകരിക്കുവാനും അവിടുത്തെ രക്തം പാനം ചെയ്യുവാനും തിരുസഭ നമ്മെ ക്ഷണിക്കുന്നു. മിശിഹായുടെ ശരീരവും രക്തവും നിത്യജീവൻ നൽകട്ടെ. ഞങ്ങളുടെ കർത്താവായ ഈശോയെ, പീഡാസഹനം വഴി മരണത്തെ കീഴടക്കി ആരാധന രാജാവേ, സ്വർഗരാജ്യത്തിൽ ഞങ്ങൾക്ക് നവജീവൻ വാഗ്ദാനം ചെയ്ത പുത്ര, എല്ലാ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളെ അകറ്റണമേ. ഞങ്ങളുടെ ദേശത്ത് സമാധാനവും കൃപയും വർദ്ധിപ്പിക്കണമേ. നീ മഹത്വത്തോടെ പ്രത്യക്ഷപ്പെടുന്ന ദിവസം നിന്റെ സന്നദ്ധയിൽ ഞങ്ങൾ ജീവൻ കണ്ടെത്തട്ടെ. നിന്റെ അഭീഷ്ടമനുസരിച്ച് ഞങ്ങൾ നിന്നെ എതിരേൽക്കുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ വംശത്തിന് നൽകിയ കൃപയനുസരിച്ച് ഓശന പാടിയെ ഞങ്ങൾ നിന്റെ നാമത്തെ സ്തുതിക്കട്ടെ. എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളോട് കാണിച്ച കാരുണ്യം വലുതാകുന്നു. മരുത്തരായ ഞങ്ങളിൽ നിന്റെ സ്നേഹമുദയം ചെയ്തു. നീ ഞങ്ങളുടെ പാപങ്ങൾ കനിവോട് ഉന്മൂലനം ചെയ്തു. നിന്റെ ദാനത്തെക്കുറിച്ച് നിനക്ക് സ്തുതി. കനിവോട് ഞങ്ങൾ കടങ്ങൾ കൊടുക്കുന്നവനെ, ഉന്നതങ്ങളിൽ നിന്നുള്ള ഈ ദാനം വാഴ്ത്തപ്പെട്ടതാകട്ടെ. ദൈവമായി നിനക്ക് കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ നിന്റെ കരുണയാൽ ഞങ്ങളെല്ലാവരെയും യോഗ്യരാകട്ടെ. നാഥനായി നിന്നെ എല്ലാ സമയത്തും ഞങ്ങൾ പ്രകീർത്തിക്കുകയും ചെയ്യട്ടെ. ആമേൻ. പരിശുദ്ധാത്മാവിന്റെ കൃപാവൃത്താൽ സ്തുദ്രഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായി ഈ രഹസ്യങ്ങളെ സമീപിച്ച് ഇവയിൽ പങ്കുള്ളവും യോഗ്യരാക്കപ്പെട്ട നമുക്കെല്ലാവർക്കും ഇവയുടെ ദാതാവായ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കർത്താവായ ദൈവമേ, സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങൾ കടങ്ങളുടെ മോചനത്തിനായി അങ്ങ് കാരുണ്യപൂർവ്വം ഞങ്ങൾക്ക് നൽകി ഈ ദാനത്തെക്കുറിച്ച് അങ്ങയുടെ മഹനീയ ത്രിത്വത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുവാൻ ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി എന്നേക്കും. ആമേൻ. കർത്താവേ ആശീർവദിക്കണമേ. മനുഷ്യവർഗത്തിന്റെ പ്രതീക്ഷയായ മെസ്സിഹായെ, സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ ഈ കുർബാന വഴി നീ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും പൊറുക്കുകയും അപരാധങ്ങൾ ക്ഷമിക്കുകയും ചെയ്തു. ഉന്നതങ്ങളിൽ നിന്നുള്ള ആരാധ്യമായി ഈ ദാനം വാഴ്ത്തപ്പെട്ടതാകട്ടെ. സകലത്തിന്റെയും നാഥായി എന്നേക്കും. ആമേൻ. കർത്താവാമിശിഹാവഴിയാ ദിവ്യാത്മാവിൻ ദാനങ്ങൾ സ്നേഹപിതാവാം സകലേശൻ വിരവോടു നമ്മിൽ വർഷിച്ചു സ്വർലോകത്ത്.
മഹിമയ്ക്കായി ദൈവം നമ്മെ വിളിച്ചല്ലോ അക്ഷയ സൗഭാഗമാർന്നിടുവാൻ ദൈവം നമ്മെ നയിച്ചല്ലോ ശരീരം ഭക്ഷിക്കും എൻ രക്തം പാനം ചെയ്യും മാനവനിൽ നിവസിക്കും അവനിൽ ഞാനും നിശ്ചയമായി വിധിയിൽ വീഴാതവനെ സമുയർപ്പിക്കും നിത്യായ സവനേകും ഞാൻ ഏവം നാഥനരുൾ ചെയ്തു അരുളിയ പോലിൻ ഈ ബലിയിൽ ളാമഖിലർക്കും ദൈവം കണിവാർന്നരുളട്ടെ ദിവ്യാനുഗ്രഹമെന്നു നമ്മുടെ ജീവിത പാതകളിൽ ആവേശഗമ ദാനങ്ങൾ അനുഗ്രഹമരുളട്ടേ ദൈവം കരുണയോടെ നിന്നു ജീവൻ നൽകും ദൈവികമാ ശുദ്ധിയെഴുന്ന രഹസ്യങ്ങൾ കൈ കൊണ്ടവരാമഖിലരിലും ദൈവം വരനിര ചൊരിയട്ടെ കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ മുദ്രിതരായി ഭവിക്കട്ടെ ഇപ്പോഴും എപ്പോഴുമെന്നേക്കും വിശദീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി ഞങ്ങളുടെ